ഈ കാഴ്ചകൾ നിങ്ങളെ അസ്വസ്ഥരാക്കുന്നില്ലേ? ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നു. കുന്നിൽ അനേകം മരങ്ങളും ചെടികളും ഉണ്ടായിരുന്നു. പൂവുണ്ടായിരുന്നു, കിളികളുണ്ടായിരുന്നു. മനുഷ്യൻ്റെ ആർത്തിക്ക് മുന്നിൽ വളരെ പെട്ടെന്നാണ് ഇവയെല്ലാം നഷ്ടപ്പെട്ടത്. മനോഹരമായ വയലുകൾക്ക് മനുഷ്യൻ ചരമക്കുറിപ്പെഴുതി, പുഴകൾക്ക്, കാടുകൾക്ക്, കടലിനും അങ്ങനെ കണ്ണിൽ കണ്ടതെല്ലാം താൽക്കാലിക ലാഭത്തിനു വേണ്ടി നശിപ്പിക്കപ്പെടുകയായിരുന്നു. നമ്മെ നാമാക്കിയ ഈ മണ്ണിനെ ഇല്ലായ്മ ചെയ്യുമ്പോൾ സ്വയം അന്ത്യത്തോട് ഓടിയടുക്കുകയാണ് നാം. നമ്മുടെ പരിസരത്തോട് നമുക്കൊരു കൂറുണ്ടാവണം. പ്രകൃതിയെ പരിഗണിക്കണം. SSF ഓർമ്മപ്പെടുത്തുന്നു. പ്രൊഫ് സമ്മിറ്റിന് ഫെബ്രുവരി 8, 9, 10 തീയതികളിലായി നീലഗിരിയിൽ വേദിയൊരുങ്ങുമ്പോൾ SSF മുഴുവൻ പ്രൊഫഷണൽ വിദ്യാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. നന്മയുടെ കാവൽക്കാരാവാൻ, ഈ മണ്ണിന് വേണ്ടി ഒച്ചവെക്കാൻ, ജീവിച്ചു കാണിക്കാൻ.